ഹലോ എല്ലാ കൂട്ടുകാർക്കും HIDSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ വിത്തൗട്ട് വാട്ടർമാർക്ക് കൈൻമാസ്റ്റർ എങ്ങനെ നമുക്ക് iOSൽ ഡൗൺലോഡ് ചെയ്യാവുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ പോകാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ iOS മൊബൈലിൽ നിങ്ങൾ സഫാരി ബ്രൗസറിൽ കയറിയിട്ട് പാണ്ട ഹെൽപ്പർ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ പാണ്ട ഹെൽപ്പർ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റ് വരുന്ന ഓപ്ഷനായിരിക്കും നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഫസ്റ്റ് ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പാണ്ടയുടെ പടമൊക്കെ ആയിട്ട് തൊട്ട് താഴെ നിങ്ങൾക്ക് ഒരു രണ്ട് ഇത് കാണാൻ പറ്റും. ഒന്ന് VIP, ഒന്ന് റെഗുലർ. അപ്പോൾ നിങ്ങൾ അതിൽ റെഗുലർ ക്ലിക്ക് ചെയ്യുക. റെഗുലർ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തൊട്ട് താഴെ ഒരു നീല ബോക്സിലായിട്ട് ഡൗൺലോഡ് ഫ്രീ എന്നും പറഞ്ഞൊരു ബോക്സ് കാണും. അപ്പോൾ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ മെത്തേഡ് കഴിഞ്ഞു. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ആകുമ്പോൾ ചിലവർക്ക് ഓപ്പൺ ആവില്ല. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളെ iOS മൊബൈലിൽ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. സെറ്റിങ്സ് ഓപ്പൺ ആക്കിയിട്ട് സെറ്റിങ്സിൽ നിന്ന് നേരെ ജനറൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ജനറലിൽ നിന്ന് പ്രൊഫൈൽ ഡിവൈസ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഒന്നുകൂടെ പറയാം, സെറ്റിങ്സിൽ നിന്ന് ജനറൽ, അത് കഴിഞ്ഞിട്ട് പ്രൊഫൈൽ ഡിവൈസ് മാനേജ്മെൻറ്റ്, അതിൽ നിന്ന് നേരെ ഗ്രേറ്റ് വാൾ ഗ്ലോറി എന്ന് പറയുന്ന ഒരു ഫംഗ്ഷനിലേക്ക് പോവുക. എന്നോട് പറയാം, ഗ്രേറ്റ് വാൾ ഗ്ലോറി എന്ന് പറയുന്ന ഒരു ഫംഗ്ഷനിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് പാണ്ട ഹെൽപ്പർ, നമ്മുടെ ഡൗൺലോഡ് ചെയ്തിട്ട പാണ്ട ഹെൽപ്പർ ആപ്ലിക്കേഷൻ അവിടെ കാണാൻ പറ്റും. അതിന് മുകളിൽ കാണുന്ന ട്രസ്റ്റ് ഗ്രേറ്റ് വാൾ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ട്രസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് ട്രസ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പുറകിറങ്ങിയിട്ട് നമ്മുടെ പാണ്ട ഹെൽപ്പർ ഓപ്പൺ ആക്കിയാൽ അത് ഓപ്പൺ ആവുന്നതാണ്. അപ്പോൾ അവർ പറയുന്ന പെർമിഷൻസ് അലോ ചെയ്തിട്ട് അത് ഓപ്പൺ ആക്കുക. എന്നിട്ട് പാണ്ട ഹെൽപ്പറിൻ്റെ അകത്ത് കയറിയിട്ട് സെർച്ച് ബാറിൽ നിങ്ങൾ കൈൻമാസ്റ്റർ ടൈപ്പ് ചെയ്യുക, സെർച്ച് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ കൈൻമാസ്റ്റർ ഡൗൺലോഡിങ്. നിങ്ങൾക്ക് വിത്തൗട്ട് വാട്ടർമാർക്ക് കൈൻമാസ്റ്റർ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. 100% ഷുവറാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൽ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡൗൺലോഡിങ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.